गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय ददाले कृष्णाय कृष्णभक्ताय भक्ताय प्रभुपाद गुरु महाराज के ददाय गौर प्रेमानंदे हरे हरे कृष्ण। देवबंधु मत्संगिन मद्गुरो मन्महादना निष्कारकमद्भाग्यामदानदानमस्तुते ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ഇത് ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 16-ാം അധ്യായം ശ്ലോകം 5. അതെ, സ്ക്രീനിൽ കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമല കോശാഭ്യന്തകോശു ഓക്കെ, ആഭ്യന്തര കോശം ഒരു ലെറ്റർ അവിടെ മിസ്സിംഗ് ആണ്. യോ വായം ദീപകുവലയ കമല കോശാഭ്യന്തര കോശം നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. യോ വായം ദീപഃ കുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അപ്പൊ ചൊല്ലുമ്പോ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ കുവലയ കമല കോശാഭ്യന്തര കോശം, രാ എന്നുള്ള ഒരു അക്ഷരം ഇവിടെ ഉണ്ട്, അത് മിസ്സിംഗ് ആണ്. അഭ്യന്തര എന്നാണ് കേട്ടോ. ഇത് കാണാം നമുക്ക്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാനൊക്കെ പോയി. ആൾക്കാരൊക്കെ കുറവാണ്. ഓക്കെ, നമുക്ക് എടുക്കാം. ഭാഗവത സേവയാണ്. ക്രിസ്മസ് ആയിരുന്നു, അവധിയില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപഃ കുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. യോ വായം ദീപഃ കുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഒരാളായി ചൊല്ലിക്കൊള്ളു. മാലിശ്യാമതി ദുഷ്മന്തി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപക കുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം കുവലയ കമല കോശാഭ്യന്തര കോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദ്വീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപാകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ടി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തൂലോ യദ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദ്വീപകുവലയ കമല കോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തൂലോ യദ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാലഃ സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ വായം ദീപകുവലയ കമലകോശാഭ്യന്തരകോശോ നിയുതയോജന വിശാല സമവർത്തുലോ യഥാ പുഷ്കരപത്രം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ചൊല്ലിക്കൊള്ളു.
हरे कृष्णा प्रभु जी। हरे ओम कृष्णा। नमो भगवते वासुदेवाय। यो वायं दीप कुवलय कमला कोशाभ्यंतर कोशो युध युध युधयोजन विशाला समवर्तुलो यथा पुष्कर पत्रम पत्रम। हरे हरे कृष्णा। कृष्ण। हरे कृष्णा। विजयम्मा माताजी जय। हरे कृष्णा। सॉरी, विजयश्री माताजी। विजयश्री माताजी जय। हरे कृष्णा। शोभा प्रदीप माताजी जय। हरे कृष्णा। हरे कृष्ण। जय। हरे हरे कृष्णा। माता प्रभु ओम प्रभु ओम नमो भगवते वासुदेवाय। यो वायं दीपकुवलय कमलकोशाभ्यन्तरकोशो नियुधयोजन विशाल समवर्तुलो यदा पुष्करपत्रम्। हरे कृष्ण। हरे कृष्णा माताजी। शोभा प्रदीप माताजी जय। हरे कृष्णा माताजी। हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यो वायं दीप कुवलय कमल कोशाभ्यन्तरकोशो नियुदयोजन विशाल समवर्तुलो यदा पुष्करपत्रम्। हरे कृष्णा। हरे कृष्णा माताजी। शोभा विजयम्मा माताजी जय। हरे हरे कृष्णा। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। यो वायं कुवलय कमलकोशाभ्यन्तरकोशः नियुद्धयोजन विशाल समवर्तुलो यदा पुष्करपत्रम्। हरे कृष्ण। हरे कृष्णा। रमणी माताजी जय। हरे कृष्णा। हरे हरे कृष्णा प्रभु जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। यो वायं दीपः कुवलय कमलकोशाभ्यन्तरकोशो नियुधयोजन विशालः समवर्तुलो यदा पुष्करपत्रम्। हरे कृष्णा प्रभु जी। हरे कृष्णा। गीता टी माताजी जय। हरे कृष्णा। हरे कृष्ण प्रभु जी। जय। ओम नमो भगवते वासुदेवाय। यो वायं द्वीपकुवलय कमलकोशाभ्यन्तरकोशो नियुधयोजन विशाल समवर्तुलो यथा पुष्करपत्रम्। हरे कृष्ण प्रभु जी। हरे कृष्णा। श्री जय माताजी जय। हरे कृष्णा। हरे कृष्ण प्रभु जी। चल। ओम नमो भगवते वासुदेवाय। यो वायं दीपः कुवलय कमलकोशाभ्यन्तरकोशो नियुधयोजन विशालः समवर्तुलो यथा पुष्पकरपत्रम्। हरे कृष्ण प्रभु जी। हरे वर्तन भावार्थ निष्पत्ति वेदांत स्वामी श्रील प्रभुपाद की जय. ഭൂമണ്ഡലം എന്നറിയപ്പെടുന്ന ഗ്രഹ സംവിധാനം ഒരു താമര മലരിനും സപ്തദ്വീപുകൾ അതിന്റെ പുഷ്പമണ്ഡലത്തിനും സദൃശ്യമാണ്. പുഷ്പമണ്ഡലത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ജംബുദ്വീപിന്റെ നീളവും വീതിയും 1,00,000 യോജന അഥവാ 80 ലക്ഷം മൈൽ ആണ്. ഒരു താമരയില പോലെ വൃത്താകൃതിയിലാണ് ജംബുദ്വീപ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു
നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മോഹം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് ജി ഗുരുരാജ് ജി ഗൗര പ്രേമാനന്ദേ. ഹരേ രൂപ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെ പറഞ്ഞു ഭഗവാന്റെ ഈ സൃഷ്ടിയെ കുറിച്ചിട്ടും മഹത്വത്തെ കുറിച്ചിട്ടും അല്ലെ, ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ടും ഒന്നും ആർക്കും പരിപൂർണമായിട്ട് വിശദീകരിക്കുവാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അവതാരങ്ങളും ലീലകളും ഒക്കെ അനന്തമായിട്ടുള്ളതാണെന്ന് പറയുന്നു അല്ലെ. അതിന് യാതൊരു പരിമിതിയുമില്ല. അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ടും ആർക്കും സാധിക്കില്ല എന്ന് ശുകദേവ ഗോസ്വാമി പറയുന്നു അല്ലെ. എന്നാൽ ആ പരമ്പരയിലൂടെ മനസ്സിലാക്കിയിട്ടുള്ള ജ്ഞാനം നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പരിശുദ്ധ മഹാരാജ്. ജംബുദ്വീപിന്റെ വീണ്ടും ആ ജംബുദ്വീപിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുകയാണ്. അപ്പൊ എന്താ പറയുന്നത്, ഈ ഭൂമണ്ഡലം എന്ന് പറയുന്നത് ഒരു താമര മലരിനും അതിൽ സപ്തദ്വീപുകളും അതിന്റെ പുഷ്പമണ്ഡലത്തിനും സദൃശമാണ്. നേരത്തെ പറഞ്ഞ ജംബുദ്വീപാണ് ഏറ്റവും നടുവിലായിട്ടുള്ളത്, വളരെ മനോഹരമായിട്ടുള്ളത്. അതിനെ കുറിച്ച് എന്താ പറയുന്നത്, പുഷ്പമണ്ഡലത്തിനുള്ള സ്ഥിതി ചെയ്യുന്ന ജംബുദ്വീപിന്റെ സപ്തദ്വീപുകൾ പുഷ്പമണ്ഡലത്തിന് സ്ഥിതി ചെയ്യുന്ന ജംബുദ്വീപിന്റെ നീളവും വീതിയും ഒരു ദശലക്ഷം യോജന അഥവാ 80 ലക്ഷം മൈലാണ്. ഒരു താമരയില പോലെ വൃത്താകൃതിയിലാണ് ജംബുദ്വീപ്. ഭഗവാനെ വർണ്ണിക്കുമ്പോഴൊക്കെ എപ്പോഴും താമരയുമായിട്ട് സദൃശ്യപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. അരവിന്ദാഷൻ അല്ലെ, താമരഖൻ അല്ലെ, പങ്കജനാഭൻ അല്ലെ. അപ്പൊ അങ്ങനെ ഓരോന്നും പങ്കജനായൻ, അങ്ങനെ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും എന്താണ് താമരയുമായി സാദൃശ്യപ്പെടുത്തി പറയുന്നത് അല്ലെ. ഇവിടെ ജംബുദ്വീപിനെ കുറിച്ച് പറയുന്നത് എന്താണ്, ഒരു താമരയില പോലെ വൃത്താകൃതിയിലാണ് ജംബുദ്വീപ് എന്ന് പറയുന്നത്. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മിൻ നവവർഷാണി നവയോജന സഹസ്രയാമാന്യ അഷ്ടഭിർമര്യാദാ ഗിരിഭിഃ സുവിഭക്താനി ഭവന്തി. യസ്മിൻ നവവർഷാണി നവയോജന സഹസ്രായമാന്യ അഷ്ടഭിർമര്യാദാ ഗിരിഭിഃ സുവിഭക്താനി ഭവന്തി. ജംബുദ്വീപിൽ 9000 യോജന അഥവാ 72,000 മൈലുകൾ വീതം ദൈർഘ്യമുള്ള 9 ഭൂഖണ്ഡങ്ങളുണ്ട്. ഈ ഖണ്ഡങ്ങളുടെ അതിർത്തികൾ ഹൃദ്യമായി വേർതിരിക്കുന്ന 8 പർവ്വതങ്ങളുമുണ്ട്. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഹിമാലയത്തിൽ നിന്ന് ആരംഭിക്കുന്ന വിവിധ പർവ്വതങ്ങളുടെ സ്ഥാനങ്ങൾ സംബന്ധിച്ച് വിഷ്ണു പുരാണത്തിൽ നിന്നും താഴെ പറയുന്ന ഉദ്ധരണികൾ നൽകിയിരിക്കുന്നു.
धनुवर्त्संस्थिते ज्ञेये त्वे वर्षे दक्षिणोत्तरे दीर्घाणि तत्र चत्वारि चतुरस्रं इळावृतं विधि दक्षिणोत्तरे भारतोत्तरगुरुवर्षे चत्वारि किं पुरुषहरिवर्ष रम्यगहिरण्मयानि वर्षाणि नील निषदयो स्थिरश्चीनिभूय समुद्रप्रविष्टयो संलग्नत्वम् अङ्गीकृत्य भद्राश्वकेतुमालयोर् आभिधनुरावृतत्वम् अधस्तयो दैर्घ्यत एव अभिधनुरागृतत्वम् आदस्तयोर्दैर्घ्यत एव मध्ये सङ्कुचिते त्वेन नवसहस्रायमत्वम् इळावृतस्य तु मोरो सकाशात् चतुर्दिशु नवसहस्रायमत्वम् सम्भवेत् वस्तुतस्त्व इळावृतभद्राश्वकेतुमालानां चतुस्त्रिंशत्सहस्रायमत्वं नेयम् വിഷ്ണു പുരാണത്തിലെ വിവിധ പർവ്വതങ്ങളെ കുറിച്ചിട്ടുള്ള സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങള് വിശ്വനാഥ ചക്രവർത്തി ടാക്കൂർ വിവരിച്ചിരിക്കുന്നു. അതിന്റെ ശ്ലോകമാണ് ഇവിടെ പറഞ്ഞത്. മറ്റുള്ള ഭാഗങ്ങളിൽ അടുത്ത് വിവരിക്കുന്നുണ്ട്. ഏഴാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യേഷാം മധ്യേലാവൃതം നാമാഭ്യന്തരവർഷം യസ്യ നാഭ്യാമവസ്ഥിതഃ സർവദാ സൗവർണകുലഗിരി രാജോ മേരുർദീപായ സമുന്നഃ കർണികാഭൂതകുവലയ കമലസ്യ മൂർധനി ദ്വാത്രിംശത്സഹസ്രയോജന വിദോദോ മൂലേ षोडशसहस्रं तावदान्तर्भूम्यां प्रविष्टः येषां मध्येलावृतं नामाभ्यन्तरवर्षं यस्य नाभ्यामवस्थितः सर्वतः सौवर्णकुलगिरि राजो मेरुर्दीपाय मसमुन्नाः कर्णिकाभूतकुवलय कमलस्य मूर्धनि दात्रिंशत्सहस्रयोजन विदधो मूले षोडशसहस्रं तावदान्तर्भूम्यां प्रविष्टः. ഈ ഖണ്ഡങ്ങൾക്ക് അഥവാ വർഷങ്ങൾക്ക് മധ്യത്തിലാണ് താമരയുടെ പുഷ്പമണ്ഡല മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇളാവൃതം എന്ന് പേരുള്ള വർഷം. ഇളാവൃത വർഷത്തിനുള്ളിലാണ് സ്വർണ്ണ നിർമ്മിതമായ സുമേരു പർവ്വതം. താമര പോലുള്ള ഭൂമണ്ഡലത്തിന്റെ അതിർത്തി പോലെയാണ് സുമേരു പർവ്വതം. ജംബുദ്വീപിന്റെ വീതിയുടെ അതേ ഉയരമാണ്. അഥവാ മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ 1,00,000 യോജന അഥവാ 80,000 മൈലുകൾ. പർവ്വതത്തിന് അതിൽ 16,000 യോജന 1,28,000 മൈലുകൾ ഭൂമിക്കുള്ളിലാകിയാൽ ഭൂമിക്ക് മുകളിലെ പർവ്വതത്തിന്റെ ഉയരം 84,000 യോജന അഥവാ 6,72,000 മൈലുകൾ. ആണ്. പർവ്വതത്തിന്റെ വീതി 32,000 യോജനയും
അഥവാ 2,56,000 മൈലുകൾ. മുകളിലെ വീതി 16,000 യോജനയുമാണ്. എട്ടാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ഉത്തരോത്തരേണാളാവൃതം നീലശ്വേത ശൃംഗവാനിതരയോ രമ്യഗാഹിരന്മയ കരുണാം വർഷാണാം മര്യാദാ ഗിരയ പ്രാഗായത ഉപയത ശാരോദവദയോ നിസ്സഹസ്രത്രുതവ ഏകൈകശഃ പൂർവസ്മാത്തുര ഉത്തരോ ദശാംശാധികാംശേന ദൈർഘ്യ ഏവ ഹസ്വന്തി ഉത്തരേത്തരേണ ഇളാവൃതം നീലശ്വേത ശൃംഗവാനിത്രയോ രമ്യഗഹിരന്മയ കരുണാം വർഷാണാം മര്യാദാ ഗിരയ പ്രാഗായതാം ഉഭയത ശാരോദവദയോ ദിസഹസ്രപൃഥവ ഏകൈകശഃ പൂർവസ്മാതുത്തരോ ദശാംശാധികാംശേന ദൈർഘ്യേവ ഹസന്തി. കീർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. തുലാവർഷത്തിന് വടക്ക് കൂടുതൽ വടക്കോട്ട് പോകുന്തോറും ഒന്നിന് പിന്നാലെ ഒന്നായി നീലം, ശ്വേതം, ശൃംഗവാൻ എന്നീ 3 പർവ്വതങ്ങളുണ്ട്. ഇവ രമ്യകം, ഹിരൺമയം, കുരു എന്നീ വർഷങ്ങളെ തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തികളാകും. ഈ പർവ്വതങ്ങളുടെ വീതി 2000 യോജന അഥവാ 16,000 മൈലുകൾ ആണ്. നീളത്തിന്റെ കാര്യത്തിൽ അവ ലവണ സമുദ്രത്തിന്റെ കിഴക്കും പടിഞ്ഞാറും തീരങ്ങൾ വരെ നീളും. തെക്ക് നിന്നും വടക്കോട്ട് നീങ്ങുന്ന ക്രമത്തിൽ ഓരോ പർവ്വതത്തിന്റെയും നീളം തൊട്ടു മുമ്പത്തിൻ്റെതിന്റെ 10-1 ഉയരം ഒരുപോലെയുമാണ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഇത് സംബന്ധിച്ച് മധ്വാചാര്യർ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്നും താഴെ പറയുന്ന ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്നു. യഥാ ഭഗവതേതുക്തം ഭൗവനം കോശലക്ഷണം തസ്യാവിരോധോ യോജ്യം അന്യഗ്രന്ഥാന്തരേ സ്ഥിതം മണ്ഡോദേ പുരണം ചൈവ വ്യത്യാസം ക്ഷീരസാഗരേ രാഹുസോമരവീണാം ച മണ്ഡലാദിഗുണോക്തിതാം വിനൈവ സർവം മുന്നേയം യോജനാഭേദോ അത്ര തു യഥാ ഭാഗവതേതുക്തം ഭൗവനം കോശലക്ഷണം തസ്യാവിരോധോ യോജ്യം അന്യഗ്രന്ഥാന്തരേ സ്ഥിതം മണ്ഡോദേ പുരണം ചൈവ വ്യത്യാസം ക്ഷീരസാഗരേ രാഹുസോമരവീണാം ച മണ്ഡലാദിഗുണോക്തിതാം വിനൈവ സർവമുന്നേയം യോജനാഭേദോ അത്ര തു. സൂര്യനും ചന്ദ്രനും സമീപത്തായി രാഹു എന്ന് വിളിക്കപ്പെടുന്ന അദൃശ്യമായ ഒരു ഗ്രഹമുണ്ടെന്ന് ഈ ശ്ലോകങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. സൂര്യഗ്രഹണത്തിനും ചന്ദ്രഗ്രഹണത്തിനും കാരണമാകുന്നത് രാഹുവിന്റെ സഞ്ചാരങ്ങളാണ്. ചന്ദ്രനിൽ പോകാൻ ശ്രമിക്കുന്ന ആധുനിക ശൂന്യാകാശ യാത്രികർ രാഹുവിനെ ചന്ദ്രൻ എന്ന് തെറ്റായി വരിക്കുന്നതായി ഞങ്ങൾ അഭിപ്രായപ്പെട്ടു. പ്രഭുപാദരെ മധ്വാചാര്യർ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ എന്ന് പറയുന്ന ശ്ലോകം പറയുന്നു. ഇപ്പൊ സൂര്യനും ചന്ദ്രനും സമീപത്തായി രാഹു എന്ന് വിളിക്കപ്പെടുന്ന ഒരു അദൃശ്യമായിട്ടുള്ള ഗ്രഹം ഉണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ രാഹുവിന്റെ സഞ്ചാരം സൂര്യഗ്രഹണത്തിനും ചന്ദ്രഗ്രഹണത്തിനും കാരണമാകുന്നു. ഇപ്പോ ആധുനിക ശാസ്ത്രജ്ഞന്മാരൊക്കെ ശൂന്യാകാശത്തില് പോയിട്ട് ചന്ദ്രനെ പോയി എന്ന് പറയുന്നത് അവര് രാഹുവിലായിരിക്കും എത്തിച്ചേർന്നത് എന്ന് പറയും. ഇപ്പോ സൂര്യനിൽ പോവണ്ടെങ്കില് അതിന് തക്കതായിട്ട്, അതേപോലെ ചന്ദ്രനിൽ പോകാൻ അതിന് തക്ക, അല്ലെ അവിടെ പോയിട്ടാകുമ്പോൾ പിന്നീട് അവിടെ എത്രയോ കാലമായിരുന്നായിരിക്കും ആരും തിരിച്ചു വരികയും അല്ലെ കുറെ കാലങ്ങൾ അവിടെ ജീവിക്കാം, അല്ലാതെ ഇവിടെ അല്പായുസുള്ള ഈ ഭൂമിയിൽ വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട്. അപ്പോ പലരും അങ്ങനെ പറയും അല്ലെ. എന്നാൽ അതൊക്കെ ആൾക്കാർ വിശ്വസിക്കുവാനോ ആൾക്കാർ. ഓക്കെ, ഇപ്പോ ഇവിടെ രാഹു അല്ലെ അതിനെ കുറിച്ചിട്ട് പറയുന്നു. ആ ഒരു പാലാഴി കടഞ്ഞ് അമൃത് എടുത്തിട്ടുള്ള ആ ഒരു ലീലയില്
ദേവന്മാരുടെ പക്ഷത്ത് ചേർന്ന് നിന്നിട്ടുള്ള ആ ഒരു അസുരൻ ദേവന്മാരുടെ വേഷം വെച്ച് അമൃത് സ്വീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ അസുരനെ ഭഗവാൻ സുദർശനം അയച്ചു വധിക്കുക. എന്നാൽ പറയുന്നു അത് അമൃത് കുടിച്ചത് കൊണ്ട് തന്നെ അതിന്റെ ശിരസും ഉടലും വേർപെട്ടെങ്കിലും അത് മരിച്ചില്ല എന്നാണ്. അപ്പൊ അതാണ് രാഹുവും കേതുവായിട്ടുള്ളത്. ഓ എന്താ പറയാ, ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ അല്ലെ, ആ ജ്യോതിഷമൊക്കെ നോക്കുമ്പോ അവർ പറയും രാഹുവിന്റെ പ്രശ്നമുണ്ട് അല്ലെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. അപ്പൊ രാഹു, അപ്പോ അതില് ഇതിന് മോഹിനിമൂർത്തി അമൃത് വിതരണം ചെയ്യുമ്പോൾ ദേവന്മാർക്ക് വിതരണം ചെയ്യുമ്പോൾ ഇതിന് സാക്ഷിയായിട്ട് സൂര്യചന്ദ്രന്മാരുണ്ടായിരുന്നത്. സൂര്യചന്ദ്രന്മാര് പറയുകയുണ്ടായി, മോഹിനിമൂർത്തി അരുത്, നൽകരുത്, അത് ദേവന്റെ വേഷം ധരിച്ചിട്ടുള്ള അസുരനാണ് എന്ന് പറയുകയുണ്ട്. അപ്പോ അതുകൊണ്ട് അവരോടുള്ള പക തീർക്കാനായിട്ട് രാഹു ആ സൂര്യനെയും ചന്ദ്രനെയും വിഴുങ്ങുന്നു എന്നൊരു അങ്ങനെ ഒരു ലീലയെ കുറിച്ചിട്ടും പറയപ്പെടുന്നു. എന്നാൽ രാഹുവിന് കഴുത്ത് വരെ മാത്രമേ ഉള്ളൂ അല്ലെ, ഉടലില്ല, കഴുത്തിന്റെ താഴെ ഭാഗങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വിഴുങ്ങുകയും ഉടനെ പഴയ നിലയിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ അത് വേറെ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, എന്നാൽ ഈ ഒരു ലീലയെ കുറിച്ചിട്ടും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാറുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ പറയുന്നു സൂര്യനും ചന്ദ്രനും സമീപത്തായിട്ട് രാഹു എന്നൊരു ഗ്രഹമുണ്ട്. അതിന്റെ സഞ്ചാരം കാരണമാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കാരണമാവുന്നത്. ഓക്കെ, 9ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം ദക്ഷിണേന പ്ലാവൃതം നിഷേധോ ഹേമകുടോ ഹിമാലയാ ഇതി പ്രാഗായത യഥാ നീലാദയോ യോജനോത്സദാ ഹരിവർഷ കിം പുരുഷ ഭാരതാനാം യഥാ സംഖ്യാം. ഇതുപോലെ ഇലാവൃതത്തിന്റെ ദക്ഷിണഭാഗത്തും കിഴക്കും പടിഞ്ഞാറുമായി നിഷാദം, ഹേമകുടം, ഹിമാലയം എന്നിങ്ങനെ 3 പർവ്വതങ്ങൾ വടക്കു നിന്ന് തെക്കോട്ട് സ്ഥിതി ചെയ്യുന്നു. ഇവയിൽ ഓരോന്നിനും 10,000 യോജന അഥവാ 80,000 മൈൽ ഉയരമുണ്ട്. ഇവ ഹരിവർഷം, കിം പുരുഷ വർഷം, ഭാരതവർഷം അഥവാ ഇന്ത്യ എന്ന് വർഷങ്ങളുടെ അതിർത്തികളായി വർത്തിക്കുന്നു. ഇപ്പോ വർഷം എന്ന് പറയുന്നതാണ് ആ ഒരു രാജ്യത്തെ കുറിച്ച് പറയുന്നതാണ് അല്ലെ, ഭാരതവർഷം, ഭാരത രാജ്യം. അപ്പൊ ഇതില് ഓരോ പർവ്വതങ്ങളും എന്താണ്, ഓരോ രാജ്യങ്ങളെ വേർതിരിക്കുന്നതാണ്, അതിന്റെ അതിർത്തികളാണെന്ന് നമുക്ക് അറിയാം അല്ലെ. ഹിമാലയം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയാണ്. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദേവേളാവൃത മപരേണ പൂർവേണ ച മാല്യവത് ഗന്ധമാദനാവ നീലനിഷാദയതോ ദിസഹസ്രം പ്രപദതു കേതുമാലഭദ്രാശയോ സീമാനാം വിദദാതു തദേവേളാവൃത മപരേണ പൂർവേണ ച മാല്യവത് ഗന്ധമാദനാവാ നീലനിഷാദയതോ ദിസഹസ്രം പ്രപദതു കേതുമാലഭദ്രാശയോ സീമാനാം വിദദാതേ. ഇതേ രീതിയിൽ ഇലാവൃതത്തിന്റെ പടിഞ്ഞാറും കിഴക്കും വശങ്ങളിലായി മാല്യവാൻ, ഗന്ധമാദനം എന്നീ മഹാപർവ്വതങ്ങൾ യഥാക്രമം നിലകൊള്ളുന്നു. 2000 യോജന അഥവാ 16,000 മൈൽ ഉയരമുള്ള
ഈ പർവ്വതങ്ങൾ വടക്ക് ഭാഗത്ത് നീലപർവ്വതം വരെയും തെക്ക് ഭാഗത്ത് നിഷാദ പർവ്വതം വരെയും വ്യാപിക്കും. ഇവ ഇളാവൃത വർഷത്തിന്റെയും കേതുമാലയെന്നും ഭദ്രാശം എന്നും അറിയപ്പെടുന്ന വർഷങ്ങളുടെയും അതിർത്തികൾ സൂചിപ്പിക്കുന്നു. ഈ ഭൗമഗ്രഹത്തിൽ പോലും ധാരാളം പർവ്വതങ്ങളുണ്ട്. അവയുടെ അളവുകൾ കൃത്യമായി നിർണയിക്കപ്പെട്ടിട്ടുണ്ടെന്ന് നാം വിചാരിക്കരുത്. മെക്സിക്കോ മുതൽ കാരക്കാസ് വരെയുള്ള പർവ്വത മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ നാം വാസ്തവത്തിൽ ധാരാളം പർവ്വതങ്ങൾ കാണുന്നു. അവയുടെ ഉയരവും നീളവും വീതിയും ശരിയായി കണക്കാക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് സന്ദേഹിക്കുന്നു. അതിനാൽ ശ്രീമദ് ഭാഗത്തിൽ ശുകദേവ ഗോസ്വാമി സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ നമ്മൾ നമ്മുടെ ചെറിയ ബുദ്ധി ഉപയോഗിച്ച് മഹാപർവ്വത മേഖലകളെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതില്ല. ബ്രഹ്മാവിനോളം ആയുസ്സുണ്ടായാൽ പോലും ഒരുവിന് അത്തരം കണക്കുകൂട്ടലുകൾ നടത്തുക ദുഷ്കരമായിരിക്കുമെന്ന് ശുകദേവ ഗോസ്വാമി നേരത്തെ തന്നെ പറഞ്ഞു. നമ്മൾ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള പ്രാമാണികർ നൽകുന്ന വിവരങ്ങളാൽ സംതൃപ്തരാവുകയും പരമദിവ്യോത പുരുഷനായ ഭഗവാന്റെ ബാഹ്യശക്തിയാൽ ഈ ലൗകിക പ്രപഞ്ചം സാധ്യമായതെങ്ങനെയെന്ന് വിവേചിച്ചറിയുകയും ചെയ്താൽ മാത്രം മതിയാകും. ഇവിടെ കൊടുത്തിട്ടുള്ള 10,000 യോജന അല്ലെങ്കിൽ 1,00,000 യോജന തുടങ്ങിയ കണക്കുകൾ ശരിയാണെന്ന് പരിഗണിക്കണം. എന്തുകൊണ്ടെന്നാൽ ശുകദേവ ഗോസ്വാമിയാണ് ആ കണക്കുകൾ നൽകിയിട്ടുള്ളത്. ശ്രീമദ് ഭാഗവത്തിലെ പ്രസ്താവനകൾ പരിശോധിക്കാനോ തെറ്റെന്ന് തെളിയിക്കുവാനോ നമ്മുടെ പരീക്ഷണാത്മക ജ്ഞാനത്തിന് കഴിയില്ല. നാം അധികൃതരുടെ പ്രസ്താവനകൾ വെറുതെ ശ്രവിക്കുക മാത്രം ചെയ്യണം. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ അപരിമേയമായ ശക്തി വിവേചിച്ചറിയാൻ കഴിയുന്ന പക്ഷം അത് നമുക്ക് പ്രയോജനം ചെയ്യും. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ബ്രഹ്മാവിനോളം ആയുസ്സുണ്ടായാലും ഭഗവാന്റെ ഈ അപരിമിതമായിട്ടുള്ള ശക്തിയെ കുറിച്ച് അല്ലെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കില്ല എന്ന്. അപ്പോ ശരിയായ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ നമ്മൾ അതിൽ വിശ്വസിക്കണം. അല്ലാതെ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ഈ പരിമിതമായിട്ടുള്ള ബുദ്ധി വെച്ചിട്ട് നമുക്ക് ഒന്നും തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പരമ്പരയിൽ കൂടി വരുന്ന ആചാര്യന്മാരെ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ ഉൾക്കൊള്ളണമെന്ന് അല്ലെ. അതാണ് പ്രഭുപാദരയുടെ മധ്വാചാര്യർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു, ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്, ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ വിശ്വസിക്കണം. പതിനൊന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ദരൂമേരു മന്ദര സുപാർശ്വ കുമുദ ഇത്യുദയോജന വിസ്താരന്നോഹു മേരാശ്രുദുർദിശ മവഷ്ടഭംഗിരയ ഉപക്ലപ്തഃ. മന്ദരൂമേരു മന്ദര സുപാർശ്വ കുമുദ ഇത്യുദയോജന വിസ്താരന്നോഹ മേരാശ്രുദുർദിശമവിഷ്ടംഗിരയ ഉപക്ലപ്തഃ. സുമേരു മഹാപർവ്വതത്തിന്റെ 4 വശങ്ങളിലായി അതിന്റെ അരക്കച്ച പോലെ മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യും. ഈ പർവ്വതങ്ങളുടെ നീളവും ഉയരവും 10,000 യോജന അഥവാ 80,000 മൈലാണെന്ന് കണക്കാക്കും. ഇപ്പൊ മന്ദരപർവ്വതം അല്ലെ, നമ്മള് ഭഗവാന്റെ ലീലകളിലൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ സുമേരു പർവ്വതത്തിന്റെ 4 വശങ്ങളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു എന്ന് പറയും. സുമേരു പർവ്വതം എന്താ പറയുന്നത്? ജംബുദ്വീപിന്റെ മധ്യത്തിലായിട്ട് കാണും. ഇതിന്റെ 4 ഭാഗങ്ങളിലായിട്ട് മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ പർവ്വതങ്ങളും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഈ കണക്കുകൾ നമ്മൾ വിശ്വസിക്കണം എന്നാ പറയുന്നത്. ശുകദേവ ഗോസ്വാമി പറയുന്നത് നമ്മൾ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് ഗവേഷണം നടത്താനായിട്ട് പോവേണ്ടതായിട്ടില്ല. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ചതുർഷേതേഷു ചുദഗ്ജംബൂകദമ്പന്യക്രോധാശ്ചത്വാരഃ പാദപപ്രവരഃ പർവ്വതകേതവ ഇവാദിസഹസ്രയോജനോന്നാഃ താവത് വിടപവിതതയാഃ ശതയോജനപരിണാഃ.
ചതുർഷേദേഷു ചൂതജംബൂഗതം വന്യക്രോധാശ്ചത്വാരഃ പാദവപ്രവരഃ പർവ്വതഗേതവൈവാദി സഹസ്രയോജനോന്നാഃ താവത് വിടപവിതതയ ശതയോജനപരീണാഃ. ഈ 4 പർവ്വതങ്ങളുടെയും ഉച്ചികളിൽ തേന്മാവ്, ഞാവൽ, കദംബം, പേരാലത് വൃക്ഷങ്ങൾ ധ്വജസ്തംഭങ്ങൾ പോലെ ഉയർന്നു നിൽക്കുന്നു. ഈ വൃക്ഷങ്ങൾക്ക് 100 യോജന അഥവാ 800 മൈൽ വണ്ണവും 1100 യോജന അഥവാ 8800 മൈൽ ഉയരവും കണക്കാക്കപ്പെടുന്നു. അവയുടെ ശാഖകൾ 1100 യോജന വ്യാസാർദ്ധം വ്യാപിച്ചു കിടക്കുന്നു. എന്താ പറയുന്നത്? ഈ സുമേരു പർവ്വതത്തിനെ ചുറ്റിയുള്ള 4 പർവ്വതങ്ങളിലും ഓരോരോ വൃക്ഷങ്ങളുണ്ടെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ. തേന്മാവ്, ഞാവൽ, കദംബ, പേരാൽ എന്നിങ്ങനെയുള്ള വൃക്ഷങ്ങൾ ദ്വിജസ്തംഭങ്ങൾ പോലെ ഉയർന്നു നിൽക്കുന്നു. കൊടിമരങ്ങൾ അല്ലെ. ഒരു ക്ഷേത്രത്തിലൊക്കെ കൊടിമരമാണ് അതിൽ നിന്നും നേരെ എന്താ പറയാ വേഗത്തിൽ കാണാൻ സാധിക്കും അല്ലെ. ഇപ്പോ ജഗന്നാഥപുരിയിലൊക്കെ അതിന്റെ കൊടിമരവും ചക്രമൊക്കെ നോക്കിയിട്ടാണ് ഹരിദാസ് ഠാക്കൂറൊക്കെ നമസ്കരിക്കും. അതുപോലെ ആ പർവ്വതത്തിന്റെ ഉച്ചിയിലായിട്ട് മുകളിലായിട്ട് ഇങ്ങനെയുള്ള 4 വൃക്ഷങ്ങള് കാണപ്പെടുക. അതിന്റെ വണ്ണം എന്താ പറയുന്നത്? അത്രയും ഉയരത്തിലാണ്. 100 യോജന അഥവാ 800 മൈല് വണ്ണവും 1100 യോജന ഉയരവും ഉണ്ട് എന്ന് പറയും. അത്ര തന്നെ വ്യാസവും 1100 യോജന വ്യാസത്തിലും വ്യാപിച്ചു കൊടുക്കും. ഇങ്ങനെയുള്ള വൃക്ഷങ്ങളൊന്നും നമുക്കിവിടെ കാണാനായിരിക്കും. 13-14 ശ്ലോകങ്ങളിൽ പറയുന്നു. അത്രാശ്ചത്വാരപയോമതിശ്വര സമൃഷ്ട ജലായതു സ്പർശിന ഉപദേവഗണാ യോഗൈശ്വര്യാണി സ്വാഭാവികാനി പരദർശപധാരയന്തി ദേവോദ്യാനാനി ച ഭവന്തി ചത്വാരി നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോ ഭദ്രമിതി. അത്രാശ്ചത്വാരപയോമതിശ്വര സമൃഷ്ടജലാ യദുസ്പർശിന ഉപദേവഗണാ യോഗൈശ്വര്യാണി സ്വാഭാവികാനി പരദർശപ ധാരയന്തി ദേവാദ്യാനാനി ച ഭവന്തി ചത്വാരി നന്ദനം ചൈത്രരഥം വൈഭ്രാജകം സർവതോ ഭദ്രമിതി. ഭരതകുലശ്രേഷ്ഠനായ അല്ലയോ പരിശുദ്ധ മഹാരാജാവേ, ഈ 4 പർവ്വതങ്ങൾക്കും ഇടയിലായി 4 വലിയ തടാകങ്ങളുണ്ട്. ആദ്യത്തെ തടാകത്തിലെ ജലം പാൽ പോലെയും, രണ്ടാമത്തേതിലെ ജലം തേൻ പോലെയും, മൂന്നാമത്തേതിലെ ദ്രാവകം കരിമ്പു നീര് പോലെയും ആകും. 4-ാമത്തെ തടാകം ശുദ്ധജലം നിറഞ്ഞതാണ്. ദേവന്മാരെന്ന പേരിൽ അറിയപ്പെടുന്നവരും സ്വർഗീയ ലോകവാസികളുമായ സിദ്ധ, ചാരണ, ഗന്ധർവന്മാർ ഈ തടാകങ്ങളുടെ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നു. പരിണതഫലമായി സ്വാഭാവികമായും അവർക്ക് അണുവിൽ അണുവും ബൃഹത്തിൽ ബൃഹത്താവുകയും മുതലായ പോലുള്ള ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പോ എന്താ പറയുന്നത്? ആദ്യത്തെ തടാകത്തിലെ ജലം പാൽ പോലെ, രണ്ടാമത്തെ ജലം തേൻ പോലെ, മൂന്നാമത്തെ ദ്രാവകം കരിമ്പു നീര് പോലെ, 4-ാമത്തെ തടാകം ശുദ്ധജലം നിറഞ്ഞതുമാണ്. അല്ലെ, നമുക്ക് ഇവിടെയുള്ള സമുദ്രത്തിൽ എന്താണ്? ഉപ്പ് രസമാണ് അല്ലെ, ഉപ്പ് ജലമാണ്. എന്നാല് ജംബുദ്വീപിലെ ആ സുമേരു പർവ്വതത്തിനടുത്തുള്ള തടാകത്തിലെ ഓരോരോ 4 പർവ്വതങ്ങൾ പറഞ്ഞു അല്ലെ, അതിന്റെ ഇടയിലുള്ള വലിയ തടാകങ്ങളെ കുറിച്ച് പറയുന്നത്. അതിലുള്ള ജലങ്ങളൊക്കെ എന്താണ്? ഒന്ന് തേന് പോലെ, ഒന്ന് പാല് പോലെ, കരിമ്പ് നീര് പോലെ, ഒന്ന് ശുദ്ധജലം നിറഞ്ഞു. ദേവന്മാരെന്ന പേരിൽ അറിയപ്പെടുന്നവരും സ്വർഗീയ ലോകവാസികളുമായ സിദ്ധ, ചാരണ, ഗന്ധർവന്മാർ ഈ തടാകങ്ങളുടെ സൗകര്യങ്ങൾ ആസ്വദിക്കുന്നു. പരിണിത ഫലമായി സ്വാഭാവികമായും അവർക്ക് അണുവിൽ അണുവും ബൃഹത്തിൽ ബൃഹത്തുമാവുക മുതലായവ പോലുള്ള നിഗൂഢ
യോഗ പരിപൂർണതകൾ ലഭിക്കുന്നു. അവിടെ നന്ദനം, ചൈത്രരഥം, വൈബ്രാജകം, സർവതോഭദ്രം എന്നീ 4 സ്വർഗീയ ധ്യാനങ്ങളുമുണ്ട്. സ്വർഗലോകത്തിലുള്ളവരൊക്കെ ഈ തടാകത്തിൽ പോയിട്ട് ആസ്വദിക്കുന്നു. ആ തടാകത്തിൽ അല്ലെ, അവർക്ക് അതുകൊണ്ട് തന്നെ പല യോഗശക്തികളും ലഭിക്കുന്നു പറയുന്നു. അണുവിൽ അണുവാകുക, ഏറ്റവും ചെറുതാവുക, മൃഗത്തിൽ ബൃഹത്താവുക, ഏറ്റവും വലുതാവുക, ഇങ്ങനെയുള്ള നിഗൂഢ യോഗശക്തികളൊക്കെ ലഭിക്കുന്നു. അതുപോലെ തന്നെ അവിടെ 4 ഉദ്യാനങ്ങളെ കുറിച്ചിട്ട് പറയുന്നു. സ്വർഗീയ ഉദ്യാനങ്ങൾ. ഒന്ന് നന്ദനം, ചൈത്രരഥം, വൈപ്രാജകം, സർവതോഭദ്രം എന്നീ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4 ഉദ്യാനങ്ങളും ഉണ്ട്. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വാമരപരിവൃഢാസഹ സൂരലലാനാലലാമയൂതപദയ ഉപദേവഗണൈരുപഗീയമാനമഹിമാന കില വിഹരന്തി. യേശമരപരിവൃഢാഃ സഹ സുരലലാമയൂതപദയ ഉപദേവഗണൈരുപഗീയമാനമഹിമാന കില വിഹരന്തി. ദേവശ്രേഷ്ഠന്മാർ സ്വർഗീയ സൗന്ദര്യത്തിന്റെ ആഭരണങ്ങളായ അവരുടെ പത്നിമാരുമൊത്ത് ആ ഉദ്യാനങ്ങളിൽ പരസ്പരം ആസ്വദിച്ച് രമിക്കുമ്പോൾ ഗന്ധർവന്മാരെന്നറിയപ്പെടുന്ന താഴ്ന്ന ദേവന്മാർ അവർക്ക് സ്തുതി ഗീതങ്ങൾ ആലപിച്ചു. അവരത് ദേവന്മാരൊക്കെ സ്വർഗീയ ലോകങ്ങളിലെ ദേവന്മാരൊക്കെ എന്താണ് ആ തടാകത്തിലും ഉദ്യാനത്തിലുമൊക്കെ സന്തോഷപൂർവ്വം അവരുടെ പത്നിമാരുമൊത്ത് ആസ്വദിച്ച് രമിക്കുന്നു. അപ്പോഴേ അവിടെയുള്ള ഗന്ധർവന്മാരൊക്കെ എന്താണ്, ഗന്ധർവന്മാർക്ക് അവർക്ക് സ്തുതി പാടുന്നതാണ്. ഇന്ദ്രനും മറ്റുള്ള ദേവന്മാർക്കൊക്കെ സ്തുതി പാടുകയും നൃത്തം ചെയ്യുകയൊക്കെയാണ് ഗന്ധർവന്മാരുടെ സേവനം അല്ലെ. അപ്പൊ അവരെ സ്തുതി ഗീതങ്ങൾ പാടിക്കൊണ്ടേയിരുന്നു. പതിനാറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ദരോത്സംഗ ഏകാദശ ശതയോജനോത്തുംഗദേവച്യൂത ശിരസോ ഗിരിശിഖരസ്ഥൂലാനി ഫാലാന്യമൃതകൽപ്പാനി പതന്തി. മന്ദരോത്സംഗ ഏകാദശ ശതയോജനോത്തുംഗദേവച്യൂത ശിരസോ ഗിരിശിഖരസ്ഥൂലാനി ഫലാന്യമൃതകൽപ്പാനി പതന്തി. മന്ദരപർവ്വതത്തിന്റെ താഴ്ന്ന ചരിവിൽ ദേവചൂതൻ എന്നൊരു മാവുണ്ട്. 1100 യോജനയാണ് അതിന്റെ ഉയരം. സ്വർഗീയവാസികളുടെ ആസ്വാദനത്തിന് വേണ്ടി ആ മാവിൽ നിന്നും പർവ്വത ശിഖരത്തോളം വലുപ്പവും അമൃതിന്റെ മധുരവുമുള്ള മാമ്പഴങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കും. എന്ന് പറയുന്നത് അത്രയും വലിയ മാവ് അല്ലെ, 1100 യോജന. അപ്പോ അതിൽ നിന്നും അത്രയും വലിയ മാമ്പഴം, അമൃതിന്റെ മധുരമുള്ള മാമ്പഴങ്ങള് വീണുകൊണ്ടേയിരിക്കുന്നത്. ഇതൊക്കെ ആരെ ആസ്വദിക്കും? ദേവന്മാരും അവരുടെ ഭക്തന്മാരൊക്കെ ആസ്വദിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത. വായുപുരാണത്തിലും ഈ മാവിനെ പറ്റി അഭിജ്ഞരായ മുനിമാരാൽ പ്രതിപാദിക്കപ്പെട്ടു.
അരത്നീനാം ശതാനി അഷ്ടാവേകഷഷ്ടി അധികാനി ച ഫലപ്രമാണമാഖ്യാതം ഋഷിഭിസ്തത്വദർശിഭിർ. വായുപുരാണത്തില് ഈ മാവിനെ പറ്റി വിശദീകരിച്ചിരിക്കുന്നു. ഇതൊക്കെ സ്വർഗലോകത്തിലെ ഉള്ളവരെ ആസ്വദിക്കുന്നതിനെ കുറിച്ച്. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു ലീലകൾ ചെയ്യുമ്പോൾ നവദ്വീപിലെ ശ്രീവാസാങ്കണിൽ ഇങ്ങനെ ഒരു ലീല ചെയ്യുന്നുണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു. എന്താണ് അവിടെയുള്ളവരോട് എന്താണ് നിങ്ങൾക്കൊക്കെ അവർ കീർത്തനങ്ങളൊക്കെ ചെയ്ത് തളർന്നേരം നമ്മൾ ചൈതന്യ ചരിതാമത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, ചൈതന്യ ചരിതാമത്തിലെ ചൈതന്യ ഭാഗവത്തിലെ. അപ്പോ അവർക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർക്കൊക്കെ മാമ്പഴം കഴിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ മാമ്പഴമുള്ള സീസൺ അല്ല. ഇപ്പൊ നമുക്ക് ഇപ്പോഴൊക്കെ മാർക്കറ്റുകളിൽ പല സ്ഥലങ്ങളിലും വിദേശ രാജ്യങ്ങളിലും ഒക്കെ മാമ്പഴങ്ങൾ കയറ്റി വരുന്നു അല്ലെ. അതുകൊണ്ട് പലപ്പോഴും ഒരു ചെറിയ ഇടവേളകളില്ലാതെ ബാക്കി എല്ലാ സമയങ്ങളിലും മാമ്പഴങ്ങളൊക്കെ ലഭ്യം അല്ലെ. എന്നാൽ പഴയ കാലങ്ങളിൽ അങ്ങനെ അതൊരു സീസണിൽ മാത്രം ഒരു 3-4 മാസങ്ങളൊക്കെ ഇപ്പോഴൊക്കെ വൃശ്ചിക മാസമൊക്കെ ചെറിയ മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയല്ലേ. അതൊരു പിന്നീട് ഒരു 3-4 മാസങ്ങൾ അതേപോലെ നിലനിൽക്കും അല്ലെ. പിന്നീട് വലിയൊരു ഗ്യാപ്പ് ആവും. പിന്നീട് വൃശ്ചിക മാസമൊക്കെ ആകുമ്പോൾ വീണ്ടും അത് മാവൊക്കെ പൊടിച്ചു തുടങ്ങും. അപ്പോ തുലാം വൃശ്ചികം അങ്ങനത്തെ ആ സമയത്ത്. അപ്പോ എന്നാൽ ഇന്ന് എല്ലാ സമയത്തും ലഭിക്കുന്ന പോലെയാണ് അല്ലെ. അപ്പൊ പഴയ കാലങ്ങളിൽ അങ്ങനെ ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർക്കൊക്കെ ഭക്തന്മാർക്കൊക്കെ മാമ്പഴം കഴിക്കുവാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോഴും ഉടനെ അവിടെ അതിന്റെ ഒരു സീഡ്, പഴയ മാങ്ങയുടെ ഒരു വിത്ത് എടുത്തിട്ട് അവിടെ നടുകയും ഉടനെ അത് വലിയൊരു മാവായിട്ട് മാറുകയും അതിൽ നിറയെ മാമ്പഴങ്ങൾ ഉണ്ടാവുകയും അതൊക്കെ പഴുത്ത് നല്ല മധുരമുള്ളതായിട്ട് മാറുകയും അങ്ങനെ ആ മാമ്പഴം എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭു തന്നെ പ്രസാദമായിട്ട് എല്ലാവർക്കും നൽകുകയും ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാന് വിചാരിച്ചാൽ സാധിക്കാത്തതായിട്ടൊന്നും അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ അതീന്ദ്രമായിട്ടുള്ള ലീലകൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അടുക്ക് കോലകുരന്താനത്തിൽ എന്താണ് കൽപ്പവൃക്ഷങ്ങളാണ്, എന്ത് വേണമെങ്കിലും ലഭിക്കും അല്ലെ. അപ്പോ അതേപോലെ തന്നെ ഭഗവാൻ ഇവിടെ ലീലകൾ ചെയ്യുന്നുണ്ടായി. ആ ഒരു ചെറിയ മാവിന്റെ ആ ഒരു വിത്ത് നട്ടിട്ട് ഉടനെ ഒരു മാവ് ഉണ്ടാവുകയും അതിലൊരു മാങ്ങ നിറയെ മാങ്ങ ഉണ്ടാവുകയും അത് ഭക്തന്മാർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. അപ്പോ ഇതൊക്കെയാണ് ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ലീലകൾ അല്ലെ. ഒരാൾക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം. ഓ അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ കുറഞ്ഞ ബുദ്ധിയിൽ ഇത് കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ മാവിനെ കുറിച്ച് പറയുന്നു. 1100 യോജന ഉയരമുള്ള മാവ്. ഓക്കെ, 17ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തേഷാം വിശീര്യമാണാനാമാദിമധുരസുരഭിസുഗന്ധി ബഹുലാരുണരസോദേനാരുണോദ നാമ നദീ മന്ദഗിരി ശിഖരാന്യപതന്തി പൂർവേണായളാവൃത മുവപ്ലാവയതി തേഷാം വിശീര്യമാണാനാമാദിമധുരസുരഭിസുഗന്ധി ബഹുലാരുണരസോദനാരുണോദ നാമ നദീ മന്ദഗിരി ശിഖരാന്യപതന്തി പൂർവേണളാവൃത മുവപ്ലവായതി. മുകളിൽ നിന്നും വീഴുന്നത് മൂലം ഉടയുന്ന ആ മാമ്പഴങ്ങളുടെ മധുരവും സുഗന്ധമുള്ള നീരൊഴുകി മറ്റു ചില സുഗന്ധങ്ങളുമായി ചേർന്ന് കൂടുതൽ സുഗന്ധവും മധുരമുള്ളതുമായി മാറുന്നു. ആ നീര് അരുവി പർവ്വതത്തിൽ നിന്നുള്ള ജലപാതകങ്ങളുമായി ചേർന്ന് അരുണോദ എന്ന നദിയായി രൂപം പ്രാപിച്ച് ഇളാവൃതത്തിന്റെ കിഴക്ക് ഭാഗത്തു കൂടി ശാന്തമായിട്ട് പ്രവഹിക്കും. എന്താ പറയുന്നത്, അത്രയും ഉയരത്തിൽ നിന്നും മാമ്പഴം വീണിട്ട് അതൊക്കെ ഉടയുന്നു. അത് മറ്റുള്ള പല സുഗന്ധങ്ങളുമായിട്ട് ചേർന്നിട്ട്
കൂടുതൽ സുഗന്ധവും മധുരവും ഉള്ളതായിട്ടും മാറുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചേർന്നിട്ട് അരുണോദ എന്ന നദിയായിരുന്നു പ്രാപിച്ച് ഇളാവൃതത്തിന്റെ കിഴക്ക് ഭാഗത്തോട് ശാന്തമായി. ഇതൊക്കെ എന്താണ്? ജ്യൂസ് അല്ലെ? അവിടെ പോയി കഴിഞ്ഞാൽ ആ നദിയിൽ എന്താണ്? മാംഗോ ജ്യൂസ്. നമുക്ക് ശ്രീമദ് ഭാഗവത്തെ കുറിച്ചും പറയുന്നു. നിഗമകൽപതരോ ഗളിതർഫലം അല്ലെ? ശ്രീമദ് ഭാഗവത്തെ കുറിച്ച് മാമ്പഴത്തോട് ഉപമിക്കും. അത്രയും മധുരമുള്ള മാമ്പഴമായി. പുറമെ തൊലിയുമില്ല, ഉള്ളില് സീഡുമില്ല അല്ലെ? ആ ജ്യൂസ് അതാണ് ശ്രീമദ് ഭാഗവതം. അതുപോലെ ഇവിടെ പറയുന്നു മാമ്പഴം അവിടെ വീണിട്ട് അത് മറ്റു സുഗന്ധങ്ങളുമായിട്ട് കൂടുതൽ സുഗന്ധമുള്ളതും മധുരമുള്ളതുമായിട്ട് ഇരുന്നു. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ് നോക്കാം. 18 29 ശ്ലോകങ്ങളുള്ള ഒരു ചെറിയൊരു അധ്യായമാണ്. പിന്നീട് ഗംഗാ നദിയെ കുറിച്ചിട്ടാണ് അടുത്ത 17ാമത്തെ ചാപ്റ്ററിൽ. ഭാഗവതം ജയ് ശ്രീ പ്രഭുപാദ് ജയ് ഗുരുരാജ് ജയ് നിതായ ഗൗര പ്രേമാനന്ദേ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കയ്യെഴുത്തം ചോദിക്കാം. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തഗുരു വൈഷ്ണവം ജയ് ശ്രീ പ്രഭുപാദ് ജയ് ഗുരുരാജ് ജയ് നിതായ ഗൗര. അപ്പൊ നമുക്ക് ഇതൊക്കെ തോന്നുമ്പോൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും അല്ലെ? ഇത്രയും വലിയ മാവോ, ഇത്രയും വലിയ മാമ്പഴം. ഇതൊക്കെ സത്യം തന്നെയാണ്. അപ്പോ പ്രഭുപാദർ പറയുന്നത് ഇതൊക്കെ നമ്മൾ വിശ്വസിക്കുക. ആധികാരികമായിട്ടുള്ള സ്രോതസ്സിൽ നിന്നാണ് വന്നിട്ടുള്ളത് ഇതൊക്കെ. അതുകൊണ്ട് നമുക്കിത് വിശ്വസിക്കാം അല്ലെ? വ്യാസദേവന്റെ ശിഷ്യനാണ് ശുകദേവ ഗോസ്വാമി അല്ലെ? വ്യാസദേവൻ ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. കൃഷ്ണദ്വയ പായനവ്യാസ് ഭഗവാൻ തന്നെയാണ് വ്യാസദേവനായിട്ട് അവതരിച്ചത്. അപ്പോ അതുകൊണ്ട് നമുക്ക് ഇതൊക്കെ വിശ്വസിക്കാം അല്ലെ? നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് നമ്മുടെ സമുദ്രത്തിൽ ഉപ്പുജലം അല്ലെ? ഇതാരം കൊണ്ടുപോയിട്ട് ഉപ്പ് വിതറിയിട്ട് ഉപ്പുജലമായതല്ല അല്ലെ? അതങ്ങനെ സൃഷ്ടിച്ചിട്ടുള്ള. അതുപോലെ പാല് കൊണ്ടുള്ളതും തേന് കൊണ്ടുള്ളതും കരിമ്പ് നീര് കൊണ്ടുള്ളതൊക്കെ തടാകങ്ങളുണ്ട്. അപ്പോ അതൊക്കെ നമ്മൾ വിശ്വസിക്കണം. ഗുരു സാധു ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, അത് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നു, ഗുരുക്കന്മാർ പറഞ്ഞു. അപ്പൊ നമ്മൾ അതൊക്കെ അത് വിശ്വസിക്കും. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിടാം. എല്ലാവർക്കും വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി, താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ